വിശ്വം നനഞ്ഞു മോദ സൃഷ്ടി ചെയ്താദാമിനെയും രക്ഷയായി മണ്ണിലണഞ്ഞു താവായി അഗ്നിയായി തന്നാത്മവർഷം എല്ലാരും വാട്സൊന്നൊരാക്കുസ്വൈകനാഥ ഈശോയുടെ നാമം മഹത്വപ്പെടട്ടെ. നാം ഇന്ന് വചനം ധ്യാനിക്കുന്നത് വിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ കൊളോസ്യർക്ക് എഴുതിയ ലേഖനത്തിന്റെ 4:3 തിരുവചനമാണ്. ദൈവം വചനത്തിന്റെ കവാടം ഞങ്ങൾക്ക് തുറന്നു തരാനും ഞങ്ങൾ ക്രിസ്തുവിന്റെ രഹസ്യം പ്രഖ്യാപിക്കാനുമായി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. പൗലോസ് അപ്പോസ്തലൻ വചനത്തെക്കുറിച്ച് വളരെ ഗ്രാഹ്യമുള്ള പൗലോസ് ലീഹ പറയുകയാണ്, ഞങ്ങൾക്ക് ഈ വചനത്തിന്റെ കവാടം തുറന്നു കിട്ടണം. നാം ഇന്ന് ധ്യാനിക്കുന്ന വിഷയം വചന കവാടം തുറക്കപ്പെടണം എന്നുള്ളതിനെ കുറിച്ചാണ്. ഒരു പൗലോസ് ലീഹ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കണമെങ്കിൽ ഇത്രമാത്രം നീതീകരണത്തെക്കുറിച്ചും ന്യായീകരണത്തെക്കുറിച്ചും രക്ഷയെക്കുറിച്ചും കൃപയെക്കുറിച്ചും പ്രവൃത്തിയാലല്ല കൃപയാലാണ് രക്ഷ എന്നതിനെക്കുറിച്ചുമൊക്കെ വളരെ ഗഹനമായി പഠിച്ച പൗലോസ് ലീഹ പിന്നെയും പറയുകയാണ്, വചനത്തിന്റെ കവാടം ഞങ്ങൾക്ക് തുറന്നു കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതിന്റെ അർത്ഥം ഈ വചനത്തിന്റെ കവാടങ്ങൾക്ക് വളരെ ആഴമുണ്ട്, വളരെ വലിപ്പമുണ്ട്. അതിന്റെ ആഴങ്ങളിലേക്കും അതിന്റെ വലിപ്പങ്ങളിലേക്കും അതിന്റെ സീമാതീതമായ യാത്രകളിലേക്കും പ്രവേശിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കണം. അതിനുവേണ്ടി നമ്മൾ ഇന്ന് ഒരു പ്രത്യേകമായ സുവിശേഷ ഭാഗം എടുക്കുകയാണ്, പുതിയ നിയമത്തിലെ ഒരു ഭാഗം എടുക്കുകയാണ്. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ 8:26-39 വാക്യങ്ങളിൽ നമ്മൾ ഒരു മനുഷ്യന്റെ വചന ദാഹത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നു. ഈ വചനദാഹം ഉള്ള വ്യക്തി ഷണ്ഡനായ ഒരു മനുഷ്യനാണ്. നടപടി പുസ്തകത്തിലെ അപ്പോസ്തല പ്രവർത്തനങ്ങളിലെ 8:26-39 വാക്യങ്ങൾ. ഒരു ഷണ്ഡനായ മനുഷ്യൻ ഇയാൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ജെറുസലേമിലേക്ക് പോവുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഇയാൾ തിരികെ മടങ്ങുമ്പോൾ ഇയാൾക്ക് രഥത്തിലിരുന്നു കൊണ്ട് ബൈബിൾ വായിക്കാൻ ഒരു പ്രേരണ കിട്ടുകയാണ്. ഈ സംഭവം നാം മനസ്സിലാക്കുമ്പോൾ, കുറെ കൂടി ആഴപ്പെട്ട് മനസ്സിലാക്കുമ്പോൾ, ഈ മനുഷ്യന് ഒന്നാമത് പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യം ഇല്ല. കാരണം ഷണ്ഡനാണ്, ഇനിയും ഒരു അത്ഭുതം നടക്കാനില്ല, ഇനിയും ജീവിതത്തിൽ ആർക്കു വേണ്ടിയും ഒന്നും സമ്പാദിക്കേണ്ടതിന്റെ ആവശ്യമില്ല, ഒരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യം ഈ മനുഷ്യനില്ല. മറ്റൊന്ന്, ഇയാൾക്ക് വേണ്ടുന്നത്ര പണവും പ്രതാപവും കീർത്തിയും പെരുമയും പ്രശസ്തിയും ഒക്കെ ഉള്ള മനുഷ്യനാണ്. ഈ മനുഷ്യൻ എത്യോപ്യ രാജ്ഞിയായ കന്ദാക്കയുടെ ഭണ്ഡാര വിചാരിപ്പുകാരനാണ്. അതിന്റെ അർത്ഥം രാജ്ഞി പണപ്പെട്ടിയുടെ താക്കോൽ ഇയാളെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
ആവശ്യത്തിന് പണവും ആവശ്യത്തിന് സൗകര്യമൊക്കെ ഉള്ളപ്പോൾ പിന്നെ പ്രാർത്ഥിക്കേണ്ടതിന്റെ ആവശ്യമില്ല. എന്നിരുന്നാലും ഈ മനുഷ്യൻ ആരാധിക്കാനായി ജെറുസലേമിലേക്ക് പോയി. ഇയാളൊരു വിജാതീയനാണ്. ആ അർത്ഥത്തിലും വേണമെങ്കിൽ ഈ ആരാധനയൊക്കെ സൗകര്യപൂർവ്വം ഒഴിവാക്കാമായിരുന്നു. പക്ഷെ ഈ മനുഷ്യൻ എന്നിട്ടും പ്രാർത്ഥിക്കാൻ പോയി. ഇനി നാം മനസ്സിലാക്കേണ്ടത് ബൈബിളിൽ ഈ മനുഷ്യൻ ആരാധിച്ചിട്ട് തിരികെ വരികയാണ്. തിരികെ വരുന്ന വഴിയിൽ ഇയാൾ എന്നിട്ടും രഥത്തിലിരുന്ന് ബൈബിൾ വായിക്കുകയാണ്. സാധാരണഗതിയിൽ പള്ളി പോകാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇനിയും അഥവാ പള്ളിയിൽ പോയിട്ട് തിരികെ വരുന്ന ഒരാളുടെയും കയ്യിൽ ബൈബിൾ കാണണമെന്നില്ല. തിരികെ വരുന്ന ഒരാളും ബൈബിൾ വായിക്കണമെന്നുമില്ല. ഇയാൾ മടങ്ങി വരുമ്പോഴും ഇയാൾക്ക് ബൈബിളിനോട് ഒരു പ്രത്യേക താല്പര്യം, വചനത്തോടൊരു ദാഹം. കാരണം ഇയാൾക്ക് മനസ്സിലായി ഇയാൾക്ക് ഈ വചനത്തിന്റെ കവാടം തുറന്നു കിട്ടിയിട്ടില്ല. ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എല്ലാ അർത്ഥത്തിലും തലങ്ങളിലും ജീവിതം വഴിമുക്കിപ്പോയ ഒരു മനുഷ്യന് ജീവിതത്തിൽ ഇനിയും ഒരു അത്ഭുതം സംഭവിക്കുകയില്ല എന്ന് എഴുതി തള്ളിയ ഒരു മനുഷ്യന് ഇയാളുടെ ജീവിതത്തിൽ വചനത്തിനു വേണ്ടി ഒരു ദാഹം. ഇയാൾ ഈ വചനത്തെ പിടിമുറുക്കി. അത് ആകാശം നോട്ടമിട്ടു. സ്വർഗം അതിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്താ സംഭവിച്ചത്? സ്വർഗം ഒരു ശമ്മാശനെ വിളിച്ചു. ഈ ശമ്മാശന്റെ പേരാണ് ഫിലിപ്പോസ്. ശമ്മാശനോട് പറഞ്ഞു, നീ ആ രഥത്തിന്റെ അടുത്തേക്ക് ചെന്നതിനെ ചേർന്ന് നടക്കുക. ഒരാൾ ഇങ്ങനെ രഥത്തിൽ യാത്ര ചെയ്യുകയാണ്. വായിക്കുന്നതൊന്നും ഇയാൾക്ക് മനസ്സിലാകുന്നില്ല. അതും രഥത്തിലിരുന്നൊരു ബൈബിൾ വായിക്കുക, അതും പഴയ ലിപി വായിക്കുക. ഇന്നത്തെ പോലെ റബ്ബറൈസ്ഡ് ടാറിംഗ് റോഡുകളൊന്നുമല്ല, ഇന്നത്തെ പോലെ നല്ല ടാറുള്ള വാഹനങ്ങളുമല്ല. രഥമാണ്, ഇരുമ്പ് ചക്രമാണ്. അപ്പോ കണ്ണ് തെന്നിത്തെറിച്ച് പോകുന്നുണ്ട്, അക്ഷരങ്ങളിൽ നിന്ന് പിടിവിട്ട് പോകുന്നുണ്ട്. എന്നിട്ടും ഈ മനുഷ്യൻ ഈ പുസ്തകം തുറന്നു വെച്ചു. എന്നിട്ടും ഈ മനുഷ്യൻ ഈ പുസ്തകത്തിൽ ഒരു ആശ വെച്ചു. അത് ആകാശം ശ്രദ്ധിച്ചു. എന്നിട്ട് ഫിലിപ്പോസിനോട് പറഞ്ഞു, നീ ചേർന്ന് നടക്കുക. ചേർന്ന് നടന്ന ഫിലിപ്പോസ് രഥത്തിന് വെളിയിൽ നിന്നുകൊണ്ട് അകത്തേക്ക് നോക്കിയിട്ടൊരു ചോദ്യം, വായിക്കണത് പോലും മനസ്സിലാവുന്നുണ്ടോ? പതിവില്ലാതെ ഈ ചോദ്യം കേട്ടിട്ട് ഈ ഷണ്ടനായ മനുഷ്യൻ ഈ രഥത്തിന് വെളിയിലേക്ക് നോക്കിയിട്ട് ഒരു കാര്യം തിരിച്ചറിഞ്ഞു. ഇങ്ങനെ ഒരാൾ എന്നോട് ചോദിക്കണമെങ്കിൽ ഈ പുസ്തകത്തെക്കുറിച്ച് ഇത്തിരിയെങ്കിലും വെട്ടം കിട്ടിയ ആളായിരിക്കും ഈ ചോദ്യം ചോദിച്ചത്. അങ്ങനെയെങ്കിൽ അവനെ കൂടി അകത്തേക്ക് വിളിക്കുക. പിന്നീട് നാം കാണുന്നത് ഈ ഷണ്ടൻ അയാൾക്ക് മാത്രം സഞ്ചരിക്കാവുന്ന ഈ രഥത്തിൽ അയാൾ ഒതുങ്ങിയിരുന്നു. ഫിലിപ്പോസിനെ കൂടി അകത്തേക്ക് ക്ഷണിച്ചു. ഇയാൾ ഒതുങ്ങിയിരുന്നു. വചന കവാടം തുറക്കപ്പെടുന്നത് ആദ്യത്തെ പടി ഇതാണ്, ഈ ഒരു ഒതുങ്ങിയിരുപ്പ്. അയാളുടെ മാത്രം ലോകത്തേക്ക്, അയാളുടെ മാത്രം ഇഷ്ടങ്ങളിലേക്ക്, അയാളുടെ മാത്രം യാത്രകളിലേക്ക് ഈ വചനത്തെക്കുറിച്ച് വെട്ടം കിട്ടിയ ആളുകളെ ക്ഷണിക്കുക. എന്താണ് സംഭവിച്ചത്? രണ്ടുപേരും കൂടി ചേർന്നിരുന്ന് ഈ വചനം വീണ്ടും ആവർത്തിക്കുകയാണ്. വായിച്ച വചനം യെശയ്യാവിന്റെ പുസ്തകത്തിലെ 53 അധ്യായം 6-7 തിരുവചനങ്ങളാണ്. രോമം കത്തിരിക്കുന്നവരുടെ മുൻപിൽ കുഞ്ഞാടുപോലെ നിന്ന മനുഷ്യപുത്രനെ കുറിച്ച്. ഇത്രയും വീണ്ടും വായിച്ചിട്ട് ഈ ഷണ്ടൻ ഒരു ചോദ്യം കൂടെ ചോദിക്കുക, ദൈ പറഞ്ഞിരിക്കുന്നത് ഈ എഴുതിയ പ്രവാചകൻ കക്ഷിയെക്കുറിച്ച് തന്നാണോ പറഞ്ഞത്, അതോ വേറെ ആരെങ്കിലും കുറിച്ചാണോ പറഞ്ഞത്? അതിന്റെ അർത്ഥം ഈ മനുഷ്യൻ ഇതുവരെ കഥയറിയാതെയാണ് ആട്ടം ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ മറ്റൊരു നാമോ നമ്മുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ടിട്ടില്ല എന്ന ക്രിസ്തുവിനെ കുറിച്ചുള്ള ആ ആധികാരികമായ പ്രസ്താവന. ഇത് പറഞ്ഞപ്പോൾ, ഈ കാര്യത്തെക്കുറിച്ച് വെളിച്ചം കിട്ടിയപ്പോൾ അയാൾക്ക് മനസ്സിലായി ഈ പുസ്തകം മുഴുവനും എനിക്ക് പിടികിട്ടി തുടങ്ങി. അയാളുടെ ജീവിതത്തിൽ
ഇതുവരെ വായിച്ചതുപോലെയല്ല ഈ വ്യാഖ്യാനം കിട്ടിക്കഴിഞ്ഞപ്പോൾ. ക്രിസ്തുവിനെ കുറിച്ചുള്ള വെളിച്ചത്തിൽ, ക്രിസ്തുവിന്റെ പ്രകാശത്തിൽ ഈ പുസ്തക ചുരുളുകൾ അഴിഞ്ഞു കിട്ടിയപ്പോൾ അയാൾ പറഞ്ഞത്, അതാ ഒരു ജലാശയം എനിക്ക് സ്നാനം തരുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മനുഷ്യൻ ഒരു അനുതാപ കൃപയോടെയാണ് ഈ ശമ്മാശനോട് കാര്യങ്ങൾ ചോദിക്കുക. കാര്യങ്ങൾ ഇത്രയും വെളിച്ചപ്പെട്ട് കിട്ടിയ മനുഷ്യൻ എളിമയോട് ചോദിക്കുക, എനിക്ക് ഒരു മാമോദീസ മുങ്ങുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഇതുവരെ ഇയാൾക്ക് ഒരു ധാരണയുണ്ടായിരുന്നു, എനിക്കും ആരാധിക്കാം, എനിക്കും ബൈബിൾ വായിക്കാം, എനിക്കും അത്യാവശ്യ ദൈവബോധമുണ്ട്, ദൈവിക അറിവുകളുണ്ട്. പക്ഷേ യഥാർത്ഥ വെളിച്ചമായി ക്രിസ്തുവിനെ കുറിച്ച് വ്യാഖ്യാനിച്ചു കിട്ടിക്കഴിഞ്ഞപ്പോൾ അയാൾ സ്വയം തിരിച്ചറിഞ്ഞു, ഈ സ്നാനത്തിന് പോലും എനിക്ക് യോഗ്യതയില്ല, തടസ്സങ്ങൾ ഉണ്ടാകാം. പക്ഷെ ഫിലിപ്പോസ് രഥം നിർത്താൻ ആജ്ഞാപിച്ചു. അവർ രണ്ടുപേരും കൂടി ജലാശയത്തിങ്കിലെത്തി. രണ്ടുപേരും വെള്ളത്തിലിറങ്ങി ഫിലിപ്പോസ് ഷണ്ടന് യേശുവിന്റെ നാമത്തിൽ മാമോദീസ നൽകി. വെള്ളത്തിൽ നിന്ന് കയറിയ ഉടനെ പരിശുദ്ധാത്മാവ് ഫിലിപ്പോസിനെ സംവഹിച്ചുകൊണ്ടേ പോയി. എന്നുവെച്ചാൽ ഡ്യൂട്ടി കഴിഞ്ഞു. ഇനിയും അവിടെ ചർച്ചയ്ക്കോ അവിടെ വിശകലനത്തിനോ വിധിതീർപ്പുകൾക്കോ വിമർശനങ്ങൾക്കോ വിലയിരുത്തലുകൾക്കോ ഒന്നും സ്ഥാനമില്ല. ഡ്യൂട്ടി കഴിഞ്ഞു, പരിശുദ്ധാത്മാവ് ഫിലിപ്പോസിനെ സംഭവിച്ചു കൊണ്ടുപോയി. അടുത്ത വാക്യം നമ്മൾ വായിക്കുന്നത് ശ്രദ്ധിക്കണം. 39 വാക്യം, ഷണ്ടൻ പിന്നീട് അവനെ കണ്ടില്ല, സന്തോഷഭരിതനായി അവൻ യാത്ര തുടർന്നു. അതുവരെ ഈ മനുഷ്യൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഈ വാക്യം നമ്മൾ കാണുന്നില്ല. അതുവരെ ഈ മനുഷ്യൻ ആരാധിക്കാൻ പോയിട്ട് തിരിച്ചു വന്നിട്ടും ഇയാളുടെ മുഖത്ത് അവാച്യമായ ഒരു ദുഃഖം തളം കിട്ടിയിട്ടുണ്ടാകും. ഹൃദയത്തിൽ ഒരു ആനന്ദം അനുഭവിക്കാൻ പറ്റണമല്ല. പക്ഷേ യഥാർത്ഥ വെളിച്ചം കിട്ടിക്കഴിഞ്ഞപ്പോ അയാൾക്ക് വലിയ സന്തോഷം. അയാൾ സന്തോഷഭരിതനായി യാത്ര തുടർന്നു. 3 കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്. 1, ജീവിതത്തെ പഴിച്ച് നിരാശപ്പെടാൻ എല്ലാ സാധ്യതകളും ജീവിതത്തിലുണ്ട്. ഇനിയും ഒരു അത്ഭുതം നടക്കുകയില്ല, ഒരു വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ വിധിക്കപ്പെട്ട ആളുകളാകാം ഒരുപക്ഷെ നമ്മൾ. പക്ഷേ നിരാശപ്പെടരുത്. ഈ വചനത്തോടൊരു ദാഹം വെച്ച് പുലർത്തിയാൽ ഒന്നും മനസ്സിലാകുന്നില്ലെങ്കിലും ഈ പുസ്തകം തുറക്കാനും ഇത് പഠിക്കാനും ഒരു ദാഹം വെച്ച് പുലർത്തിയാൽ സ്വർഗം അത് ശ്രദ്ധിക്കും, ഹൃദയത്തിൽ ആനന്ദമുണ്ടാകും. 2, അനുതാപകൃപയോടെ രക്ഷ സ്വീകരിക്കുക. സത്യമറിയുമ്പോൾ ഇത് നമ്മളുടെ പ്രവൃത്തിയുടെ ഫലമല്ല, ഇത് സ്വർഗത്തിന്റെ ദാനമാണ് എന്ന് തിരിച്ചറിയും. നിന്റെ ജീവിതത്തിന്റെ യാത്രയുടെ ഇടയിൽ എവിടെയോ ഈ സ്വർഗം ഇടപെടും, രക്ഷ തരും. പിന്നീട് അങ്ങോട്ടുള്ള യാത്ര തീർത്തും സന്തോഷഭരിതമായിരിക്കും. ഈ വചനമാണ് നമുക്ക് സന്തോഷം നൽകുക. ഈ ഷണ്ടന്റെ ഹൃദയത്തിൽ കിട്ടിയ ഒരു ആനന്ദമുണ്ട്. ഈ ആനന്ദം ലോകത്തിലെ ഒരു തത്വശാസ്ത്രത്തിനും ഒരു പ്രത്യയശാസ്ത്രത്തിനും തരാനാവില്ല. അഡ്മിഷൻ തരുമോ? ഞാൻ പറഞ്ഞു, അഡ്മിഷന്റെ സമയമൊക്കെ ധാരാളം കഴിഞ്ഞിട്ടുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും, ഇതുപറ്റി ഇത്ര താമസിച്ചത്? പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയി അഡ്മിഷൻ എടുത്തതാണ്. ഞാൻ പറഞ്ഞു, അവിടെ പൈസയൊക്കെ കൊടുത്ത് അഡ്മിഷൻ എടുത്തിട്ടും എന്തേ പിന്നെ തിരികെ ഇവിടേക്ക് വന്നത്? അവർ പറഞ്ഞു വെച്ചാ, ആ കോളേജിൽ എന്റെ കുഞ്ഞ് പഠിച്ചാൽ, ഒരു പെൺകുട്ടിയാണ്, ആ കോളേജിൽ എന്റെ കുഞ്ഞ് പഠിച്ചാൽ എന്റെ കുഞ്ഞിനൊരു പക്ഷേ ഡിഗ്രി കിട്ടിയേക്കും, പക്ഷേ അവളുടെ ഉള്ളിലുള്ള വചനത്തോട് നീതി പുലർത്താൻ പറ്റുകയല്ല. യേശു ക്രിസ്തുവിന്റെ വചനം ഹൃദയത്തിൽ പേറി ഒരു പൈതലിന്റെ മുഖം തെളിഞ്ഞു നിൽക്കുന്നത് ഞാൻ കണ്ടു.
വിശുദ്ധിക്ക് വില കൊടുക്കുന്ന, ദൈവവചനത്തിന് വില കൊടുക്കുന്ന ഒരു കുടുംബം. ഞാൻ പറഞ്ഞു, ഏതെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ഈ കോളേജിൽ ഞാൻ ഈ കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കും. ഒടുവിൽ ആ സാധ്യത ദൈവം തെളിച്ചു, പഠിക്കുകയും ചെയ്യുന്നു. വചനത്തിന് വേണ്ടി വില കൊടുക്കുന്ന ആളുകൾ അങ്ങിങ്ങായി ഉണ്ട്. ഞങ്ങളുടെ ധ്യാന ടീമിൽ ഒരു പെൺകുട്ടി, ഈ കുട്ടി കഴിഞ്ഞ ദിവസം അവളുടെ വീട്ടിൽ നിന്ന് കിട്ടിയ ഒരു വാർത്തയാണ്. അവൾ പറഞ്ഞു, അച്ഛാ, സാമ്പത്തികമായി വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു കുഞ്ഞു കുടുംബമാണ് ഞങ്ങളുടെ. ഞങ്ങൾ അങ്ങിങ്ങായി ഉറുമ്പ് ശേഖരിക്കുന്നത് പോലെ കിട്ടുന്ന ചെറിയ ചെറിയ പണം കൊണ്ടാണ് അത്യാവശ്യം ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുന്നത്. ഇപ്പൊ ഇവൾക്കൊരു ചെറിയ ട്യൂഷൻ പഠിപ്പിക്കുന്ന ജോലിയുണ്ട്. അത്യാവശ്യം ഡിഗ്രിയൊക്കെ കഴിഞ്ഞ കുട്ടിയാണ്. പക്ഷേ ഇവൾ തീരുമാനമെടുത്തിരിക്കുന്നു, ഇവൾ ഇനിയും ട്യൂഷൻ പഠിപ്പിക്കുന്നില്ല. ഞങ്ങൾ ചോദിച്ചെന്താണ്? അവൾ പറഞ്ഞു, അച്ഛാ, രാവിലെയാണ് ട്യൂഷൻ. എന്റെ ഈശോയെ ഞാൻ അനുഭവിച്ചതിന് ശേഷം എനിക്കൊരാഗ്രഹം, എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ ബലിയിൽ സംബന്ധിക്കണമെന്ന്. പക്ഷേ ട്യൂഷൻ സെന്റർ സമ്മതിക്കുന്നില്ല അച്ഛാ. അതുകൊണ്ട് ഞാനൊരു തീരുമാനമെടുത്തു, ട്യൂഷൻ വേണ്ട. ഈശോയോടുള്ള ഈ ബന്ധം, വചനത്തോടുള്ള ഈ ദാഹം, വിശുദ്ധ ജീവിതത്തിനോടുള്ളതായ ഈ ദാഹം ഈ കുഞ്ഞിനെ ഒരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കുകയാണ്. ചെറിയ വരുമാനം പോലും വേണ്ട. എന്താണ് സംഭവിച്ചതെന്നറിയാമോ? ഏതാണ്ട് ഒന്നരയാഴ്ച കഴിഞ്ഞപ്പോ ആ ട്യൂഷൻ സെന്റർ നടത്തുന്ന ആള് വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞെ, നീ ഇഷ്ടമുള്ള സമയത്ത് വന്ന് ഇവിടെ ട്യൂഷൻ പഠിപ്പിച്ചുകൊള്ളുക. ആഴ്ചയിൽ 3 ദിവസം എടുത്താൽ മതി, ആ പഴയ ശമ്പളം തന്നെ തരും. ഈ സംഭവം കഴിഞ്ഞ ആഴ്ചയിൽ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ, ഞങ്ങളുടെ പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ള ഈ പെൺകുട്ടി പങ്കുവച്ചതാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, വില കൊടുക്കാൻ തയ്യാറുള്ള, വചന ജീവിതത്തിനോട് താല്പര്യമുള്ള, ഈ പുസ്തകത്തെ പിടിമുറുക്കുന്ന ആളുകളുണ്ടെങ്കിൽ ആനന്ദം അത് ശാശ്വതമായി അവരുടെ ഹൃദയത്തിൽ കിട്ടും. ഈ ഷണ്ടന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. ഇവിടെ തുടക്കത്തിലൊരു വാക്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫിലിപ്പോസിനോട് കർത്താവിന്റെ ആത്മാവ് പറയുന്നു, നീ എഴുന്നേറ്റ് തെക്കോട്ട് നടന്ന് ജെറുസലേമിൽ നിന്ന് ഗാസായിലേക്കുള്ള പാതയിലെത്തുക. അതൊരു വിജനമായ പാതയായിരുന്നു. ബൈബിൾ വിജനമായ ഒരു പാതയെക്കുറിച്ച് പറയുന്നത് വെറുതെയല്ല. ഒരു നിറവുമില്ലാത്ത, ഒരു സംതൃപ്തിയുമില്ലാത്ത, ശൂന്യമായ, പാഴായിപ്പോയ ഒരു ജീവിതത്തിന്റെ ചിത്രമാണത്. പക്ഷേ ഈ വചനത്തിന്റെ ഒടുവിൽ പറയുകയാണ്, അവൻ സന്തോഷഭരിതനായി യാത്ര തുടർന്നു. എന്ന് വെച്ചാൽ അവന്റെ നഷ്ടപ്പെട്ടിരുന്ന അവന്റെ നിറവുകൾ, സമൃദ്ധികൾ എല്ലാം ദൈവം അവന് തിരികെ കൊടുക്കുകയാണ്. ജോയലിന്റെ പുസ്തകത്തിൽ പറയുന്നത് പോലെ, വെട്ടുക്കിളി, കമ്പളിപ്പുഴു ആദിയായി ഞാൻ അയച്ച മഹാസൈന്യങ്ങൾ നശിപ്പിച്ച നിന്റെ സംവത്സരങ്ങളിലെ വിളവുകൾ ഞാൻ നിനക്ക് തിരികെ തരും. അതിന് ഈ വചനത്തിന് കഴിവുണ്ട്. ഈ വചനം ഒരു പോരാളിയാണ്, ഈ വചനം ഒരു തേരാളിയാണ്, അതിനൊരു നിയോഗമുണ്ട്. ഈ വചനം തുറന്നു കിട്ടിയാൽ ആ വചനം പ്രവർത്തിക്കും. ഈ വചനത്തിന്റെ പൊരുളുകൾ അറിഞ്ഞാൽ ഈ വചനം നമുക്ക് വേണ്ടി നിലകൊള്ളും. ഈ വചനത്തിന്റെ ശക്തി നമ്മൾ അറിഞ്ഞാൽ ഈ വചനം നമുക്ക് വേണ്ടി എല്ലാം പ്രവർത്തിക്കും. ഒരിക്കൽ ഞാൻ എന്റെ ഒരു സുഹൃത്തിനെ ഫോണിൽ വിളിച്ചപ്പോ അദ്ദേഹത്തിന്റെ സങ്കടങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഈ സങ്കടങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തെ വഴിമുട്ടിച്ച, ജോലികൾ മുടങ്ങിപ്പോയ, തടസ്സങ്ങൾ അനുഭവിച്ച ഒരു കാലമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ കണ്ണുനീരിനൊടുവിൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു വചനഭാഗം കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് കർത്താവ് പ്രാർത്ഥിച്ചപ്പോൾ തന്ന വചനം ഇതാണ്,
ഈ വചനം അങ്ങ് വായിക്കുക, ആവർത്തിച്ച് വായിക്കുക. അയാൾ അന്ധമായി ആ വചനം ഏറ്റെടുത്ത് അന്ന് തന്നെ ഒരു 50 തവണ അത് ആവർത്തിച്ചു. ഒരുപക്ഷെങ്കിൽ യുക്തിക്കും ബുദ്ധിക്കും മനസ്സിലാകാത്ത കാര്യമാണ്, പക്ഷെ ആ വചനം അയാളുടെ ജീവിതത്തിൽ ഒരു കവാടം തുറന്നു. സംഭവിച്ചത്, അയാളുടെ ജീവിതത്തിന്റെ വരുമാന മാർഗങ്ങൾ തുറക്കപ്പെട്ടു. അയാൾ ഇന്ന് ഈ വചനത്തെ, പുസ്തകത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. പ്രിയമുള്ളവരെ, വചനം ജീവിതത്തിന്റെ യാത്രകളിൽ ഇടപെടും. ഈ വചനത്തെ അനുതാപ ഹൃദയത്തോടെ നമുക്ക് സ്വീകരിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കും. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കാരുണ്യവാനെ, നല്ല ദൈവമേ, വചനത്തിന്റെ കവാടം വിശുദ്ധനായ പൗലോസ് ലീഹ പോലും പ്രാർത്ഥിച്ചു വീണ്ടും വീണ്ടും തുറന്നു തരണമേ എന്ന്. ഈ കവാടം ഞങ്ങൾക്ക് തുറന്നു കിട്ടട്ടെ. അങ്ങയുടെ വചനത്തിന്റെ പൊരുൾ ഞങ്ങൾ അറിയട്ടെ. ഈ പുസ്തകം ഞങ്ങളെ ഒരിക്കലും ചതിക്കുകയില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയട്ടെ. ഇതിലാണ് ജീവന്റെ മുദ്രകളും അടയാളങ്ങളും പേറിയിരിക്കുന്ന അങ്ങ് വസിക്കുന്നതെന്ന് ഞങ്ങൾ അറിയുന്നു. അങ്ങയുടെ വചനം ആത്മാവും ജീവനുമാണ് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈ വചനം ഈ ജീവിതത്തിന്റെ നിരാശ വഴികളിൽ പ്രത്യാശ തരട്ടെ. ഈ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളെ സന്തോഷഭരിതമാക്കട്ടെ. ജീവിതയാത്ര മുന്നോട്ട് നീങ്ങട്ടെ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമേൻ. മഹിയിൽ വന്നു പിറന്നൊരു നാഥം, കുരിശിൽ രക്ഷയൊരുക്കിയ നാഥം, മരണം പോലും ഭയന്നൊരു നാഥം, കരുണാമാരി ചൊരിഞ്ഞൊരു നാഥം, ഒഴുകി ഒഴുകി ധരയും നീലെ നീലെ മനുജ ഹൃദയം തേടി തേടി നിരതം, ഫലം നൽകാൻ തുടികൊള്ളും വചന ശബ്ദം, ജീവശബ്ദം, സ്നേഹശബ്ദം, ദൈവശബ്ദം. ഹൃദയോ ജീവകം ജീവകാ